ഹല്ലേലൂയ. കർത്താവിൽ എൻ്റെ സഹോദരി സഹോദരങ്ങളെ, മഹത്വത്തിൻ സാന്നിധ്യം. ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും, വീണ്ടും വരുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. 94 സങ്കീർത്തനം 16 തിരുവചനം, ആരെനിക്കു വേണ്ടി ദുഷ്ടർക്കെതിരെ എഴുന്നേൽക്കും? കർത്താവ് നമ്മോട് ചോദിക്കുന്ന ചോദ്യമാണ് ഈ നാളുകളിൽ, ആരാണ് എനിക്ക് വേണ്ടി ദുഷ്ടർക്കെതിരെ, പാപത്തിനെതിരെ, തിന്മയ്ക്കെതിരെ എഴുന്നേൽക്കുക? കർത്താവിൻ്റെ ഈ ചോദ്യത്തിനുള്ള മറുപടിയാകട്ടെ ഇന്നത്തെ ഈ ശുശ്രൂഷ. നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മുടെ കർത്താവ് തരുന്ന ഈ ഒരു ആലോചന സ്വീകരിക്കുക. ഐ ആം റെഡി ലോർഡ്, വി ആർ റെഡി ലോർഡ്. അങ്ങേയ്ക്ക് വേണ്ടി എഴുന്നേൽക്കുക, ഒരു സൈന്യമായി അണിനിരക്കുക. ഈ തലമുറയിൽ അവിടുത്തെ ശബ്ദമായി മാറുക, അങ്ങയുടെ സാന്നിധ്യമായി തീരുവാൻ, അങ്ങേയ്ക്ക് വേണ്ടി നിലകൊള്ളുവാൻ ഞാൻ തയ്യാറാണ് കർത്താവ്. ഞങ്ങൾ അതിന് റെഡിയാണ് കർത്താവ്. ഈ ഒരു തീരുമാനത്തോടെ ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മൾ ആത്മീയ മന്ദതയുള്ളവരാകരുത്. ഇന്ന് നമ്മുടെ കർത്താവിൻ്റെ ഹൃദയം ഒരുപാട് വേദനിക്കുന്നു. നമ്മുടെ കുടുംബങ്ങളെ കണ്ട്, നമ്മുടെ യുവജനങ്ങളെ നോക്കി, നമ്മുടെ സമൂഹങ്ങളെയും നമ്മുടെ സഭയെ പ്രതിയും ഒത്തിരിയേറെ ഈശോ വേദനിക്കുന്ന ഒരു സമയമാണ്. കർത്താവിൻ്റെ ഹൃദയത്തിന് ആശ്വാസം നൽകുവാൻ നമ്മളായിരിക്കുന്ന മേഖലകൾ, നമ്മുടെ കുടുംബത്തിലാകട്ടെ, നമ്മുടെ ഇടവക സമൂഹത്തിലാകട്ടെ, ജോലിസ്ഥലത്തോ ബിസിനസ് സ്ഥാപനത്തിലോ യാത്രയിലോ നാം കണ്ടുമുട്ടുന്നവരിലോ നാം എവിടെയായിരുന്നാലും അവിടെ കർത്താവിന് വേണ്ടി നിലകൊള്ളുക. സ്റ്റാൻഡ് ഫോർ ദ ലോർഡ്, സ്റ്റാൻഡ് ഫോർ ദ ഫെയ്ത്ത്. നമ്മുടെ വിശ്വാസത്തിന് വേണ്ടി നിൽക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ഈ ഒരു തീരുമാനമെടുത്ത് നമ്മുടെ മനസ്സിൻ്റെ എല്ലാ ഭാരങ്ങളെയും, നമ്മുടെ ഹൃദയം തലട്ടുന്ന ഒരുപാട് പ്രതിസന്ധികളുണ്ട്. നമ്മുടെ കുടുംബത്തെക്കുറിച്ചാകാം, മക്കളെക്കുറിച്ചാകാം, നമ്മുടെ ജോലിയെക്കുറിച്ചാകാം, ഭാവിയെക്കുറിച്ചാകാം, നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ പ്രതിസന്ധികളെക്കുറിച്ചാകാം, എന്തുമാവട്ടെ, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ കർത്താവ് നമ്മളെത്ര ബ്ലെസ്സഡ് പ്രിയപ്പെട്ടവരെ, നമ്മെ ഇതുപോലെ സ്നേഹിക്കുന്ന, പരിപാലിക്കുന്ന, വിശ്വസ്തയോടെ കാക്കുന്ന ഒരു ദൈവം അവനത്രേ യേശു. കർത്താവ് നമുക്കുള്ളപ്പോൾ നമ്മൾ എന്തിനാകുലപ്പെടുന്നത്? നമ്മൾ എന്തിനാ അസ്വസ്ഥരാകുന്നത്? നമുക്ക് ആശ്രയിക്കുവാനും ശരണപ്പെടുവാനും എപ്പോഴും നമുക്ക് നമ്മുടെ കർത്താവുണ്ട്. അവിടുത്തെ വിശ്വസ്തതയിൽ പൂർണ്ണമായും ആശ്രയിച്ചുകൊണ്ട് സാധിക്കുന്ന ഏവരും വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ ദൈവമേ, കർത്താവായ ദൈവമേ, ആത്മാവിനെ വർഷിക്കണം, ആത്മാവിനെ വർഷിക്കണമേ, പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ, കുടുംബങ്ങളിലേക്ക് വരണമേ, കുടുംബങ്ങളിലേക്ക് വരണമേ, സമൂഹങ്ങളിലേക്ക് വരണമേ, സമൂഹങ്ങളിലേക്ക് വരണമേ, ദേശങ്ങളിലേക്ക് വരണമേ, ദേശങ്ങളിലേക്ക് വരണമേ, ലോകരാജ്യങ്ങളിലേക്ക് വരണമേ, ലോകരാജ്യങ്ങളിലേക്ക് വരണമേ, എല്ലാ ജനപദങ്ങളിലേക്കും വരണമേ, എല്ലാ ജനപദങ്ങളിലേക്കും വരണമേ, തിരുസഭയിലേക്ക് വരണമേ, തിരുസഭയിലേക്ക് വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ, എല്ലാ ശുശ്രൂഷകളിലേക്കും വരണമേ, എല്ലാ ശുശ്രൂഷ ിലേക്ക് വരണമേ. ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ. ദൈവവചനത്തിനായി, ദൈവവചനത്തിനായി ഞങ്ങളുടെ ഹൃദയത്തെ തുറക്കണം, ഹൃദയത്തെ തുറക്കണമേ, ഹൃദയത്തെ തുറക്കണമേ, ഹൃദയത്തെ തുറക്കണമേ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഈശോയേ നന്ദി, ഈശോയേ നന്ദി, ഈശോയേ സ്തുതി, ഈശോയേ സ്തുതി. കരങ്ങളെ യാചനാപുരം തുറന്നു പിടിച്ച് കർത്താവെ, ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സങ്കീർത്തകൻ പറഞ്ഞില്ലേ, കർത്താവെ അങ്ങയുടെ വചനത്തിന്റെ വൈശിഷ്ട്യം ദർശിക്കുക,
എന്റെ ഹൃദയ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചതുപോലെ നാം പ്രാർത്ഥിച്ച് ഈ വരികൾ പാടി നമ്മുടെ കർത്താവിനെ മഹത്വപ്പെടുത്താം. We worship Lord. We adore you, Lord. കർത്താവിൻ സ്നേഹത്തിൽ നിത്യം വസിച്ചിടുവാൻ വൻ കൃപയേ കീടണേ. ഭിന്നത വിദ്വേഷം ഇല്ലാതെ ജീവിക്കാൻ നൽവരം നൽകിയിടണേ. റുഹായേ കർത്താവേ വരണമേ. നിത്യം വസിച്ചിടുവാൻ വൻ കൃപയേ കീടണേ. ഹല്ലേലൂയ. ഭിന്നത വിദ്വേഷം ഇല്ലാതെ ജീവിപ്പാൻ വൻ കൃപയേ കീടണേ. ലോകം പാപം പിശാചെന്നെ തൊടുകയില്ല. ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. ലോകം പാപം പിശാചെന്നെ വചനം എന്നെ സംരക്ഷിക്കില്ല. കർത്താവിന്റെ വചനം എന്നെ നേരായ വഴിയിലൂടെ നയിക്കൂ. എന്നെ കാണുകയില്ല. അങ്ങേ ചിറകിൻ മറവിലാണു ഞാൻ. എന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. ഓ ലോർഡ്, ഇൻക്രീസ് അവർ ഫെയ്ത്ത്. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. വിശ്വാസം വർദ്ധിപ്പിക്കണമേ. അങ്ങേ ചിറകിൻ മറവിലാണു ഞാൻ. എന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. സത്യവിശ്വാസത്താൽ ഞങ്ങൾ ഉജ്ജ്വലിപ്പിക്കണമേ. സംവർദ്ധിപ്പിക്കണേ. അങ്ങേ ചിറകിൻ മറവിലാണു ഞാൻ. എന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. അപ്പാ അങ്ങേ ചിറകിൻ മറവിലാണു ഞാൻ. എന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. എന്റെ അഭിഷേകം വർദ്ധിപ്പിക്കണേ. എന്റെ അഭിഷേകം വർദ്ധിപ്പിക്കണേ. എന്റെ സ്നേഹം വർദ്ധിപ്പിക്കണേ. എന്റെ സ്നേഹം വർദ്ധിപ്പിക്കണേ. എന്റെ വിശുദ്ധി വർദ്ധിപ്പിക്കണേ. സ്പിരിറ്റ് ഓഫ് ഹോളിനെസ്. എന്റെ വിശുദ്ധി വർദ്ധിപ്പിക്കണേ. എന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഇടിമുഴക്ക ശക്തിയോടെ പെരുവെള്ളത്തിന് ഇരുമ്പലോടെ ജീവിക്കുന്ന കർത്താവിന്റെ പരിശുദ്ധ നാമത്തെ വിളിച്ച് നമ്മൾ ഒന്നിച്ച് സ്തുതിക്കുന്നു. യേശുവേ, ജീവിക്കുന്ന ദൈവമേ, ജീവനുള്ള കർത്താവേ, കൃപയാ ഞങ്ങളെ പൊതിയണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സത്യവിശ്വാസത്തിൽ ജീവിക്കുക. സത്യവിശ്വാസം പ്രഘോഷിക്കുക. സത്യവിശ്വാസത്തിന്റെ അടിത്തറയിൽ ഉറപ്പോടെ നിലകൊള്ളുവാൻ കർത്താവെ ഞങ്ങൾ അനോയിന്റ് ചെയ്യണമേ. അഭിഷേകം ചെയ്യണമേ. അനോയിന്റേഴ്സ്, അനോയിന്റേഴ്സ്. കുടുംബങ്ങളെ, കൂട്ടായ്മകളെ, പരിശുദ്ധ സഭയെ, അന്യ വൈദികരെ, സമർപ്പിതരെ, സന്യസ്തരെ, ആത്മാവ് പ്രേക്ഷിതരെ, ദമ്പതിമാരെ, യുവജനങ്ങളെ, കുഞ്ഞുങ്ങളെ എല്ലാം ആത്മാവെ അനോയിന്റ് ചെയ്യണമേ. അവിടുത്തെ അഭിഷേകത്താൽ ഉജ്ജ്വലിപ്പിക്കണമേ. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. വിശ്വാസത്തിന് വേണ്ടി പോരാടുവാൻ, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ, വിശ്വാസത്തെ കാക്കുവാൻ, വിശ്വാസം ജീവിക്കുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ. ഞങ്ങൾ ഇൻസ്പയർ ചെയ്യണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങേ ചിറകിൻ മറവിലാണു ഞാൻ. എന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. എന്റെ പൊന്നു കർത്താവേ, എന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. ഓ ലോർഡ്, ഇൻക്രീസ് അവർ ഫെയ്ത്ത്. ഞങ്ങളുടെ വിശ്വാസം, വിശ്വാസം വർദ്ധിപ്പിക്കണമേ. സത്യവിശ്വാസത്തിന് നാഥയായ പരിശുദ്ധ അമ്മ മാതാവേ, അമ്മേ, തിരുസഭയുടെ ബാലകനും തിരുകുടുംബത്തിന്റെ കാവൽക്കാരനുമായ
സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നിൻവചനം പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തെ ദിനംതോറും അനുഗ്രഹിക്കുന്ന കർത്താവിന്റെ പരിശുദ്ധ വചനത്തിന്റെ മുൻപിൽ പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. എന്തുമാത്രം നന്മകളാണ് ഓരോ ദിനവും ഇതുപോലെയുള്ള ശുശ്രൂഷകളിലൂടെ തൻ്റെ സഭയിലൂടെ കർത്താവ് നമ്മുടെ ജീവിതങ്ങളിലേക്ക് പകർന്നു കൊണ്ടിരിക്കുന്നത്. നമ്മൾ എത്ര ബ്ലെസ്സഡാണ്. കർത്താവ് നടത്തുന്ന വഴികളെ ഓർത്ത്, അവിടുത്തെ പരിപാലനയെ ഓർത്ത്, നമ്മുടെ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത സാന്നിധ്യത്തെ ഓർത്ത് ആനന്ദമുള്ളവരാകാം നമുക്ക്. ഇന്നത്തെ ഈ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് തൻ്റെ വചനത്തിൽ നിന്ന് നമുക്ക് നൽകുന്ന ആലോചന, വിശ്വാസത്തിന് വേണ്ടി പോരാടുക. ഈ നാളുകളിൽ ദൈവജനത്തിന്റെ കടമയാണ് നമ്മുടെ വിശ്വാസത്തിന് വേണ്ടി നമ്മൾ പോരാടണം. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഇന്ന് ക്രൈസ്തവ വിശ്വാസം ഒരുപാട് പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഏതെങ്കിലും ഒരു ദേശത്തോ ഒരു രാജ്യത്തോ മാത്രമല്ല, ഇന്ന് ലോകവ്യാപകമായൊരു ക്രൈസ്തവ വിരുദ്ധത, എല്ലാവരും ശ്രദ്ധിക്കണമേ, ക്രൈസ്തവ വിരുദ്ധത നമുക്ക് കാണാൻ പറ്റും. ലോകരാജ്യങ്ങളിൽ, ഭൂഖണ്ഡങ്ങളിൽ, എല്ലായിടങ്ങളിലും ഒരുപോലെ ക്രിസ്ത്യാനിറ്റിയെ അപഹസിക്കുന്ന ക്രൈസ്തവ വിശ്വാസത്തെ, പ്രത്യേകിച്ച് കാത്തലിക് ഫെയ്ത്ത്, കത്തോലിക്ക വിശ്വാസത്തെ നിന്ദിക്കുന്ന, അവഹേളിക്കുന്ന, അപമാനിക്കുന്ന, അതിനെ ഇല്ലാതാക്കാൻ പരിശ്രമിക്കുന്ന വിധത്തിലുള്ള ഒത്തിരി സംഘടിതമായ പരിശ്രമങ്ങൾ ലോകവ്യാപകമായി നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് തൻ്റെ ജനത്തോട് എന്താണ് കർത്താവിൻ്റെ ആത്മാവിനെ പറയാനുള്ളത്? നമ്മുടെ നിസ്സംഗതയും നിഷ്ക്രിയത്വവുമാണ് പലപ്പോഴും നമ്മുടെ വിശ്വാസം ദുർബലമായി പോകുന്നതിൻ്റെ കാരണം. എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നവനുമായ നമ്മുടെ കർത്താവ്, അവനാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഹീറോ. പരിശുദ്ധ വചനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഈ ഒരു കാലഘട്ടത്തെക്കുറിച്ച്, നമ്മളായിരിക്കുന്ന ഈ ഒരു തലമുറയെക്കുറിച്ച് എന്താണ് ആത്മാവിന് പറയാനുള്ളത്? അപ്പോസ്തലനായ പൗലോസ് സഭയെ പഠിപ്പിക്കുകയാണ്. എഫെസസ്കാർക്ക് എഴുതിയ ലേഖനം 5:16. ഇപ്പോൾ തിന്മയുടെ ദിനങ്ങളാണ്, നിങ്ങളുടെ സമയം പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുവിൻ. ഈ വചനത്തിലൂടെ കർത്താവിൻ്റെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? ഈ പരിശുദ്ധ വചനം എല്ലാവരും ശ്രദ്ധിച്ച്, ഇപ്പോൾ തിന്മയുടെ ദിനങ്ങളാണ്. യെസ്, ആത്മാവ് സംസാരിക്കുകയാണ്, ഇപ്പോൾ തിന്മയുടെ ദിനങ്ങളാണ്. എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് ലോകത്തിലേക്ക് നോക്കുമ്പോൾ എന്താ കാണുന്നത്? ഒരു ഭാഗത്ത് കഠിനമായ ദൈവ നിഷേധം, ദൈവ ദൂഷണം, നിരീശ്വര ശക്തികൾ, ദൈവ നിഷേധ ശക്തികൾ എന്ന് ഒരുപാട് പ്രബലപ്പെട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന നമ്മൾ കാണുന്നു. മറുഭാഗത്ത് വഴിവിട്ട ലൈംഗിക അരാജകത്വങ്ങൾ, സെക്ഷുവൽ സീൻസ്, ഇന്നൊരുപാട് പാപം, മ്ലേച്ഛതകൾ, അരാജകത്വങ്ങൾ, അതിൻ്റെ ക്ലൈമാക്സ്, അത് സീമാതീതമായി നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ അത് വർദ്ധിച്ചിരിക്കുകയാണ്. കുടുംബങ്ങൾ ശിഥിലീകരിക്കപ്പെടുന്നു, പ്രകൃതിക്ഷോഭങ്ങൾ, പകർച്ചവ്യാധികൾ, മഹാമാരികൾ, വിനാശകരമായ ദൈവ നിന്ദകൾ, എന്തിനെ തെരഞ്ഞെടുക്കപ്പെട്ട ആത്മാക്കൾ പോലും ആത്മീയ മന്ദോഷരായിട്ട് മാറുന്നു. കർത്താവ് നൽകിയ തെരഞ്ഞെടുപ്പിലും വിളിയിലും അവർക്കൊരു നിസ്സംഗതയാണ്, ഒരു മടുപ്പ്, ആത്മീയമായിട്ടുള്ള ഒരു നിഷ്ക്രിയത്വം. ഇന്ന് ഒരുപാട് ആത്മാക്കളിൽ
സത്യവിശ്വാസത്തിന് വെളിച്ചം കെട്ടുപോകുവാൻ കാരണമായിട്ടുണ്ട് സഹോദരങ്ങളെ. അപ്പൊ ലോകമെമ്പാടും ഇന്ന് ഇതുപോലെയുള്ള സ്നേഹരാഹിത്യങ്ങള്, സമാധാനമില്ലായ്മ, യുദ്ധ ഭീഷണികള്, യുദ്ധ കെടുതികള്, സഹോദരങ്ങളെ വളരെ കലുഷിതമായ ഒരു അവസ്ഥയിലാണ് ഇന്ന് ലോകമായിരിക്കുന്നത്. പരിശുദ്ധ വചനം വ്യക്തമായി പറയുന്നു, ഇപ്പോൾ തിന്മയുടെ ദിനങ്ങളാണ്. ഈ ഒരു നാളുകളിൽ ഒരു ക്രൈസ്തവൻ എന്ന നിലയിൽ എന്താണ് എൻ്റെ നിങ്ങളുടെ ഉത്തരവാദിത്വം സഹോദരങ്ങളെ? കർത്താവ് സഭയെ വിശ്വസ്തയുടെ ഭരമേൽപ്പിച്ച വിശ്വാസ പ്രമാണമുണ്ട്. നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കണമേ, ഇതൊരു ടീച്ചിങ് ആണ്, നമ്മൾ വളരെ ശ്രദ്ധിക്കണം. സഭയെ വളരെ വിശ്വസ്തയോടെ കർത്താവ് ഏൽപ്പിച്ച വിശ്വാസ പ്രമാണമുണ്ട്, വിശ്വാസ സത്യങ്ങളുണ്ട്. നമ്മുടെ ജീവനേക്കാൾ നമുക്ക് വിലപ്പെട്ടതാണ് നമ്മുടെ ഫെയ്ത്ത്. സഭയുടെ രക്തസാക്ഷികൾ, ഇന്ന് ലക്ഷക്കണക്കിന് രക്തസാക്ഷികൾ സഭയിലുണ്ട്. ഈ രക്തസാക്ഷികൾക്കൊക്കെ എന്താ നമ്മോട് പറയാനുള്ളത്? അവരെന്ത് രക്തം ചിന്തി മരിച്ചത്? അവർക്ക് മരിക്കാൻ നല്ല, അവർക്ക് മരിക്കാൻ ഇഷ്ടമായിട്ടായിരുന്നു അല്ലേ സഹോദരങ്ങളെ? വിശ്വാസത്തെ പ്രതി അവർ മരിച്ചത്, കർത്താവ് യേശുവിനെ പ്രതി വിശ്വാസത്തിന് വേണ്ടി പോരാടിയവര്. ഇവിടെ പോരാടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശ്വാസത്തെ സംരക്ഷിക്കുവാൻ, നമ്മുടെ വിശ്വാസത്തെ എവിടെയും ഐ എം എ കാത്തലിക്, ഐ എം എ ക്രിസ്ത്യൻ എന്ന് അഭിമാനപൂർവം അത് പ്രഖ്യാപിക്കുവാനും അത് വിറ്റ്നസ് ചെയ്യുവാനും അത് പ്രൊക്ലെയിം ചെയ്യുവാനുള്ള ചങ്കൂറ്റം ഈ കാലഘട്ടത്തിലെ ക്രൈസ്തവ മക്കൾക്കുണ്ടാകണമെന്നാണ് പരിശുദ്ധാത്മാവ് ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ നമുക്ക് ആഹ്വാനം തരുന്നത്. യൂദാശ്ലീഹയുടെ ലേഖനത്തിലോട്ട് നമ്മൾ വരണം. യുഗാന്ത സഭയ്ക്ക് ആത്മാവ് നൽകുന്ന ലേഖനമാണ് യൂദാശ്ലീഹയുടെ ലേഖനം. അവിടെ ഒന്നാം അധ്യായ ഒറ്റ ചാപ്റ്ററുള്ള മൂന്നാമത്തെ തിരുവചനം, പരിശുദ്ധ വചനം പറയുന്നതാണ്, നിങ്ങളോട് രക്ഷയെക്കുറിച്ച് എഴുതുവാൻ ഞാൻ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആത്മാവ് വ്യക്തമായതിനോട് പറഞ്ഞു, രക്ഷയെക്കുറിച്ചല്ല, തന്റെ വിശുദ്ധർക്ക് എന്നേക്കുമായി കർത്താവ് ഏൽപ്പിച്ചു കൊണ്ടിരിക്കുന്ന വിശ്വാസത്തിനു വേണ്ടി പോരാടണമെന്ന് നീ അവരോട് ആവശ്യപ്പെടുക. യെസ്, യൂദാശ്ലീഹ പങ്കുവയ്ക്കുകയാണ്, വിശ്വാസത്തിന് വേണ്ടി ദൈവജനം പോരാടണമെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനാണ് ആത്മാവ് എന്നോട് ആവശ്യപ്പെട്ടത്. ഞാൻ വിശ്വസിക്കുന്ന ആദിമ സഭയേക്കാളും ഇന്ന് നമുക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വിശ്വാസത്തിന് വേണ്ടി നമ്മൾ പോരാടേണ്ട ഒരു സമയമാണ്. നമ്മൾ എത്ര പെൺകുഞ്ഞുങ്ങളാണ് ഇന്ന് വിശ്വാസം തിരിച്ചറിയാതെ, സഭ എന്താണെന്ന് മനസ്സിലാക്കാതെ സഭയുടെ കുദാശകളെയും സഭയുടെ ശുശ്രൂഷകളെയും തങ്ങളെ രക്തം കൊടുത്ത് വിലക്ക് വാങ്ങിയ കർത്താവായ യേശുവിനെയും തള്ളിപ്പറഞ്ഞ് തള്ളിക്കളഞ്ഞ് അന്യവിശ്വാസങ്ങളിലേക്ക് പോകുന്ന എത്രയോ ദുരന്തകരമായ കാഴ്ചകൾ നമ്മൾ ഇന്ന് കാണും. നമ്മുടെ പല കുടുംബങ്ങളിൽ നിന്നും എത്ര ക്രൈസ്തവ പെൺകുട്ടികളാണ് അന്യവിശ്വാസത്തിലേക്ക് പോകുന്നത്. അവർക്ക് ഇത് വിഷയമാണ്. കാരണം എന്താ? അവരവരുടെ വിശ്വാസം മനസ്സിലാക്കിയിട്ടില്ല. നിസ്സാര നേട്ടത്തിന് വേണ്ടി, നൈമിഷികമായ ലാഭത്തിന് വേണ്ടി, ഈ ലോകം വെച്ചിട്ട് ചില സുഖങ്ങൾക്ക് വേണ്ടി, ഉന്നമനങ്ങൾക്ക് വേണ്ടി കർത്താവ് ഏൽപ്പിച്ചു തന്ന വിശ്വാസത്തെ വിട്ടുപേക്ഷിക്കുവാനും തള്ളിക്കളയാനും ഒരു മടിയില്ലാത്ത ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. എന്റെ സഹോദരങ്ങളെ, യൂദാശ്ലീഹയുടെ ലേഖനത്തിലൂടെ ആത്മാവ് പറയാണ്, എന്റെ ജനമേ, നിങ്ങൾ വിശ്വാസത്തിന് വേണ്ടി പോരാടുക, വിശ്വാസത്തിന് വേണ്ടി പോരാടുക. ശമത്താട് സുവിശേഷം 24:10 നമ്മുടെ കർത്താവ് പറഞ്ഞ മനോഹരമായൊരു പ്രൊഫസിയുണ്ട്. യുഗാന്ത സഭയിൽ കാലം അതിന് അന്ത്യത്തിലേക്ക് ചെല്ലുമ്പോൾ അനേകർ വിശ്വാസം ഉപേക്ഷിക്കും. അപ്പൊ അതിനെല്ലാവരും ശ്രദ്ധിച്ച്, അനേകർ വിശ്വാസം ഉപേക്ഷിക്കും. അനേകം യുവജനങ്ങൾ, നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുക, നമ്മുടെ ക്രൈസ്തവ യുവജനങ്ങൾ ചിന്തിക്കണം. പലപ്പോഴും ഒത്തിരി സങ്കടം വരാറുണ്ട്. അവരൊക്കെ വിശ്വാസം മറിഞ്ഞിരുന്നുവെങ്കിൽ അവരെല്ലാം വിശ്വാസത്തിന്റെ തീപന്തങ്ങളായി മാറും. ഇന്ന് സഭയ്ക്ക് ആവശ്യം ഇതുപോലെയുള്ള ജീവിതങ്ങളെയാണ്. സത്യവിശ്വാസത്തിന് വേണ്ടി നിലകൊള്ളുവാനും ഈ വിശ്വാസം ജീവിക്കുവാനും പ്രൊക്ലെയിം ചെയ്യാനും ധീരതയുള്ള ആ പ്രൊഫറ്റിക്, യെസ്, പ്രൊഫറ്റിക് വിഷൻ ഉള്ള ആ പ്രൊഫറ്റിക് മിഷൻ മനസ്സിലാക്കി തങ്ങളെ തന്നെ സമർപ്പിക്കുവാൻ തീരുമാനമുള്ള കുറേ ചെറുപ്പക്കാരെ ഇന്ന് സഭയ്ക്ക് വേണം. ദമ്പതിമാരെ, അൽമായ പ്രേക്ഷിതരെ, ബഹുമാനപ്പെട്ട സമർപ്പിതരെ, വൈദികരെ,
എല്ലാം ഈ വിശ്വാസത്തിന് വേണ്ടി ഉണർന്ന് പ്രശോഭിക്കേണ്ട, പോരാടേണ്ട ഒരു സമയത്തിൽ നമ്മളായിരിക്കുന്നത്. ദൈവത്തിന്റെ വചനം വ്യക്തമായി പറയുകയാണ്, വിശ്വാസത്തെ മുറുകെ പിടിക്കുക, വിശ്വാസത്തിന് വേണ്ടി പോരാടുക. പൗലോസിലെ തിമോത്തിയോസ് എഴുതിയ 1:4 പറയുന്നുണ്ട്, അവസാന നാളുകളിൽ വരും കാലങ്ങളിൽ അനേകർ പിശാചിന്റെ പ്രബോധനങ്ങളിൽ, ഞാൻ ആ വിഷയത്തിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല, ഫോൾസ് ഡോക്ട്രീൻസ്, സഭയുടെ സത്യപ്രബോധനങ്ങൾക്ക് വിരുദ്ധമായി കർത്താവിന്റെ നിർമ്മലമായ വചനത്തിന് വിരുദ്ധമായിട്ടുള്ള പഠനങ്ങള് പ്രബോധനങ്ങൾ ഇന്ന് സഭയിൽ ഒരുപാടുണ്ട്. സഹോദരങ്ങളെ, നമ്മളിതിൽ വളരെ ജാഗ്രതയുള്ളവരാകണം. നിത്യജീവന യാതൊരു വില കൽപ്പിക്കാത്ത ആത്മരക്ഷയിൽ ഊന്നി ഉള്ള വചന പ്രഘോഷണങ്ങൾ ഇന്ന് വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. വിശുദ്ധീകരണവും സുവിശേഷീകരണവും നമ്മുടെ ദൗത്യമല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നു. ഈ ലോകത്തിൽ എങ്ങനെ സ്വർഗം തീർക്കാം? ഇവിടെ എങ്ങനെ സഹനങ്ങളില്ലാതെ അല്ലിലും അലച്ചിലും ഇല്ലാതെ എങ്ങനെ ജീവിക്കാം? ഇങ്ങനെയുള്ള പ്രബോധനങ്ങൾ ഒരുപാട് ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പൗലോസ് പറയുന്നത്, തെറ്റായ പ്രബോധനങ്ങളിൽ ശ്രദ്ധയാകർഷിച്ചുകൊണ്ട് വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുമെന്ന് ആത്മാവ് വ്യക്തമായി പറയുന്നു. ഹല്ലേലൂയാ, ഇറ്റ്സ് എ പ്രൊഫസി. എല്ലാവരും ശ്രദ്ധിച്ചു, ഇതൊരു പ്രവചനമാണ്. പരിശുദ്ധാത്മ സഭയോട് പറയുന്ന പ്രവചനമാണ്. യുഗാന്ത സഭയിൽ വരാൻ പോകുന്ന വലിയൊരു വിനാശകരമായ വിശ്വാസ രാഹിത്യത്തെ കുറിച്ചാണ് ഇവിടെ വ്യക്തമായി തിരുവചനം സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പൊ ഈ ഒരു കാലഘട്ടം, നമ്മൾ ആ ഒരു കാലഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് സഹോദരങ്ങളെ. ഇത് തമാശ പറഞ്ഞിരിക്കേണ്ട കാലങ്ങളല്ല. നമ്മുടെ വിശ്വാസത്തെ നിസ്സാരമായി കാണേണ്ട സമയമല്ല, വളരെ ഗൗരവമായി കാണണം. നമ്മളതിൽ ജാഗ്രതയുള്ളവരാകണം. പരിശുദ്ധ വചനം വ്യക്തമായി നമ്മളത് പഠിപ്പിക്കുകയാണ്. ഞാൻ പലപ്പോഴും ഹെബ്രായ പുസ്തകം 11:35-38 വചനങ്ങൾ ഞാൻ വായിക്കുമ്പോൾ അറിയാതെ നമ്മുടെ ശരീരം ചൂട് പിടിക്കാറുണ്ട്, ആത്മാവിന് തീ പിടിക്കാറുണ്ട്, നമ്മുടെ വിശ്വാസം ജ്വലിക്കാറുണ്ട്. വിശ്വാസത്തിന് വേണ്ടി പോരാടിയ ജീവിതങ്ങളുടെ ചരിത്രമാണ് പരിശുദ്ധാത്മാവ് സഭയുടെ മുൻപിൽ തുറന്നു വെക്കുന്നത്. സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിലെ സഭാ മക്കളോട്, ഈ കാലഘട്ടത്തിലെ ദൈവമക്കളോട് വ്യക്തമായ ആത്മാവ് പറയുകയാണ്, ഈ നാളുകളിൽ ഞാനും നിങ്ങളും ഈ ഒരു കൃപയിലേക്ക് വളരേണ്ട സമയമായി. വിശ്വാസത്തിന് വേണ്ടി പോരാടുവാൻ, നിലകൊള്ളുവാൻ, വിശ്വാസത്തെ കാക്കുവാൻ നമ്മൾ മുന്നോട്ട് വരണം. സഹോദരങ്ങളെ, നമ്മുടെ ജോലി സ്ഥലത്ത്, നമ്മുടെ കോളേജ് ക്യാമ്പസിൽ, നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ, നമ്മൾ എവിടെ, നമ്മുടെ തൊഴിൽ മണ്ഡലങ്ങളിൽ, നമ്മൾ ആരുമാവട്ടെ, നമ്മൾ ഏത് പ്രൊഫഷനിൽപ്പെട്ടവരാകട്ടെ, നമ്മൾ ഏത് ജോലി ചെയ്യുന്നവരാകട്ടെ, അവിടെ വിശ്വാസത്തിന് വേണ്ടി നിൽക്കാൻ പറ്റണം. അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും എന്ന് ചിന്തിച്ച് നിന്റെ വിശ്വാസത്തെ നീ കോംപ്രമൈസ് ചെയ്താൽ നിത്യതയിൽ കർത്താവ് എന്നെയും നിന്നെയും തള്ളിപ്പറയും. കർത്താവ് പറയും, ഞാൻ സന്തോഷം അറിയുന്നില്ല എന്ന് പറയും. അതുകൊണ്ട് ഞാനായിരിക്കുന്ന സ്ഥലത്ത് സ്റ്റാർട്ട് ഫോർ ദ ഫെയ്ത്ത്, വിശ്വാസത്തിന് വേണ്ടി നിൽക്കണം. എൻ്റെ കൂട്ടുകാരുടെ കയ്യടി കിട്ടാൻ, അവിടെയുള്ളവരൊന്ന് പ്ലീസ് ചെയ്യിപ്പിക്കാൻ, അവിടെ മുമ്പിൽ ആളാകാൻ, എൻ്റെ വിശ്വാസത്തെ ഞാൻ കോംപ്രമൈസ് ചെയ്യുമ്പോൾ നീ മനസ്സിലാക്കിക്കോ, നിന്റെ നിത്യതയാ നിനക്ക് നഷ്ടപ്പെടുന്നത്, നിന്റെ നിത്യതയാ നഷ്ടപ്പെടുന്നത്. എൻ്റെ സഹോദര സഹോദരി, വിശ്വാസത്തിന് വേണ്ടി പോരാടണം. നമ്മുടെ മക്കൾക്ക് നല്ല ഫോർമേഷൻ കൊടുക്കണം, നമ്മുടെ യുവജനങ്ങൾക്ക് നല്ല ഫെയ്ത്ത് ഫോർമേഷൻ കൊടുക്കണം. അവരെ കർത്താവിൻ്റെയും സഭയുടെയും തീനാവുകളാക്കി മാറ്റണം, പോരാളികളാക്കി മാറ്റണം. എന്ത് വില കൊടുത്തും വിശ്വാസത്തിന് വേണ്ടി നിൽക്കുന്ന കുറെ ജീവിതങ്ങളെ സഭയിൽ കാലഘട്ടത്തിൽ നമ്മൾ പരിശീലനം കൊടുത്ത് ഉണർത്തേണ്ട സമയമായ സഹോദരങ്ങളെ. അവരിലൂടെ തലമുറകളിലേക്ക് ഈ വിശ്വാസം കൈമാറി കൊടുക്കുവാൻ സ്വർഗം നമ്മളെ പ്രാപ്തമാക്കും. ഈ സത്യം മനസ്സിലാക്കി നമ്മുടെ ജീവിതങ്ങളെ കർത്താവിനായി സമർപ്പിക്കും. കർത്താവ്, ഞങ്ങളെ വിശ്വാസം വർദ്ധിപ്പിക്കണമെന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മുടെ വിശ്വാസം പരിഹസിക്കപ്പെടുമ്പോൾ, നമ്മുടെ വിശ്വാസം നിന്ദിക്കപ്പെടുമ്പോൾ, നമ്മുടെ വിശ്വാസം അവഹേളിക്കപ്പെടുമ്പോൾ, നമുക്കറിയാം സാമുവേലിന്റെ 1:17 ദാവീദ് അവനൊരു ആട്ടിടയനായിരുന്നു. ഫിലിസ്ത്യരുടെ നേതാവായ ഗോലിയാത്ത് എന്ന മഹാമല്ലൻ, അവൻ പരിഹസിക്കുകയാണ് ദൈവത്തിന്റെ സേനയെ, ദൈവത്തിന്റെ ജനത്തെ പരസ്യമായി പരിഹസിക്കുമ്പോൾ ദാവീദിന് മേൽ പകരപ്പെട്ടിരുന്ന അനോയിന്റിങ് അഭിഷേകം അവനിൽ തീ പോലെ കത്താൻ തുടങ്ങി. പരിശുദ്ധ മാമൂദീസായുടെ സൈർലേബനെ നമ്മൾ ആത്മാവിന് സ്വീകരിച്ചവരാ, നമ്മൾ അഭിഷേകം സ്വന്തമാക്കിയവരാ.
നിങ്ങൾ ശ്രദ്ധിച്ച്, എല്ലാവരും ശ്രദ്ധിച്ച്, ഇന്ന് ലോകരാജ്യങ്ങളിൽ, ദേശദേശാന്തരങ്ങളിൽ, പല സമൂഹങ്ങളിൽ, പൊതുസ്ഥലങ്ങളിൽ ക്രൈസ്തവ വിശ്വാസം അപഹസിക്കപ്പെടുമ്പോൾ, അവഹേളിക്കപ്പെടുമ്പോൾ, നമ്മുടെ വിശ്വാസത്തെ തരം താഴ്ത്തി സംസാരിക്കുമ്പോൾ, അതിനെ ചവിട്ടി മെതിക്കുമ്പോൾ, നമ്മൾ നിസ്സഹായരായി നോക്കി നിന്ന് നമ്മളിങ്ങനെ മൂഹന്മാരെ പോലെ ആകരുത് സഹോദരങ്ങളെ. ദാവീദിന് മേലുണ്ടായിരുന്ന അഭിഷേകം കത്തിയതുപോലെ ആ ഗോലിയാത്ത് പരിഹസിക്കുകയാണ് ദൈവത്തിന്റെ ജനത്തെ, വിശ്വാസത്തെ. ദാവീദ് പറഞ്ഞു, ദൈവത്തിന്റെ സേനയെ അപഹസിക്കാൻ നീ ആരടാ? ആദ്യത്തെ ഒരു മറുചോദ്യം. നമ്മുടെ വിശ്വാസത്തിനും ദൈവവചനത്തിനും യോജിച്ച വിധത്തിൽ നമ്മൾ പ്രതികരിക്കാൻ പഠിക്കണം. നമ്മുടെ വിശ്വാസത്തെ ഡിഫെൻഡ് ചെയ്യണം. നമ്മുടെ വിശ്വാസത്തിന് വേണ്ടി പോരാടണം. നമ്മുടെ വിശ്വാസത്തെ കാക്കണം. സോഷ്യൽ മീഡിയയിലൂടെ, മറ്റ് പ്ലാറ്റ്ഫോമുകളിലൂടെ ഒക്കെ, മറ്റ് മീഡിയ വഴി നമുക്ക് പറ്റുന്ന സാഹചര്യങ്ങളിലൊക്കെ നമ്മുടെ വിശ്വാസത്തെ കാക്കുവാൻ, അതിനെ നിലനിർത്തുവാൻ, അതിനെ പ്രൊക്ലെയിം ചെയ്യാൻ, അതിനെ കാക്കുവാൻ എന്റെ സഹോദരങ്ങളെ നമ്മൾ മുന്നോട്ട് വരിക. സമയം സമാഗതമായി. പൗലോസ് പറഞ്ഞു, ഇപ്പോൾ തിന്മയുടെ ദിനങ്ങളാണ്. ഈ സത്യം മനസ്സിലാക്കി നമ്മുടെ ജീവിതങ്ങളെ കർത്താവിനായി നമുക്ക് സമർപ്പിക്കാം. സത്യവിശ്വാസത്തിന്റെ കാവൽക്കാരായി, പ്രവാചകരായി ഈ തലമുറയിൽ പ്രകാശിതരാകുവാൻ നമുക്ക് ആഗ്രഹിക്കുകയും ചെയ്യാം. വ്യക്തിപരമായി നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിന്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ.